നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം ഹൃദയാഘാതത്തെ തുടർന്ന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ നിന്ന് ഇടപ്പള്ളി അമൃത ആശുപത്രിയിൽ എത്തിച്ച ഒരു 17 വയസ്സുകാരി ആരും പെട്ടെന്ന് മറക്കാനിടയില്ല ആൻ മേരിയ തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളിലാണ് അവൾ ജീവിതത്തിലേക്ക് വരാനുള്ള ആഗ്രഹവും മനസ്സിലേറ്റി അവൾ പിടയുകയാണ് പക്ഷെ ഇപ്പോഴും നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത് അമൃത ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ചികിത്സിക്കുന്നത് നിലവിൽ 72 മണിക്കൂർ നിരീക്ഷണത്തിലായി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ് ആൻ മേരിയയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത് ആൻ മേരിയെ കട്ടപ്പനയിൽ നിന്ന് എത്തിക്കുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചതിനാൽ അമൃത ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ കഴിഞ്ഞു ഹൃദയ സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല എന്നാൽ ന്യൂറോ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ട് ഈ കാര്യങ്ങളാണ് ഡോക്ടർമാർ ഇപ്പോൾ പരിശോധിച്ചു ഇതിനുശേഷം മാത്രമേ ശസ്ത്രക്രിയ അടക്കമുള്ളവയിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് ലഭിക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം കൃത്യസമയം തന്നെ ആൻ മേരിയെ ആശുപത്രിയിൽ എത്തിക്കാനായി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കം ഇടപെട്ടതിന് പിന്നാലെയായിരുന്നു ഇത് മന്ത്രി ആശുപത്രിയിൽ നേരിട്ടെത്തി ആൻ മേരിയുടെ രോഗവിവരം ഡോക്ടർമാരുമായി സംസാരിക്കുകയായിരുന്നു 11:40 കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട ആംബുലൻസ് 2:12 കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തുകയായിരുന്നു വെറും 2:32 കൊണ്ടാണ് ഇത്രയും ദൂരം താണ്ടിയെത്തിയത് പിന്നിട്ടതിലേറെയും മലമ്പാതയായ 132 കിലോമീറ്ററാണ് വെല്ലുവിളികളുടെ ഹെയർപിൻ വളവുകൾ താണ്ടിയാണ് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ ആംബുലൻസ് അമൃത ആശുപത്രിയിൽ കുതിച്ചെത്തിയത് കുത്തനെയുള്ള ഇറക്കങ്ങളും കയറ്റങ്ങളും കൊടും വളവുകളും നിറഞ്ഞ പാതയിലൂടെ ജീവൻ രക്ഷിക്കാൻ ദൗത്യം വിജയത്തിലെത്തിക്കുകയായിരുന്നു ആംബുലൻസ് ഡ്രൈവർ സുബ്രഹ്മണ്യൻ എന്ന മണിക്കുട്ടനും സംഘവും കട്ടപ്പനയിൽ നിന്ന് കൊച്ചി ഇടപ്പള്ളി അമൃത ആശുപത്രിയിലേക്കുള്ള 132 കിലോമീറ്റർ ദൂരം 2:40 കൊണ്ട് പിന്നിട്ടാണ് ദൗത്യ സംഘം ആൻ മേരിയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത് പ്ലസ് ടു പഠനം കഴിഞ്ഞ കുട്ടിക്കാനം മരിയ കോളേജിൽ ഉപരിപഠനത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയായിരുന്നു ആൻ മേരിയ ഇതിനിടെ കഴിഞ്ഞ ദിവസം പിതാവ് ജോയിയുടെ അമ്മ മോനി എബ്രഹാം മരിച്ചിരുന്നു 31 സംസ്കാര ചടങ്ങുകൾ അവസാനിക്കുന്നതുവരെ കൃത്യമായ ഭക്ഷണമോ ഉറക്കമോ ഇല്ലാതെ ആൻ മേരിയയും എല്ലാ ചടങ്ങുകളിലും പങ്കാളിയായിരുന്നു ഇത് ആൻ മേരിയെ ശാരീരികമായി തളർത്തി കഴിഞ്ഞ ദിവസം രാവിലെ 6 പ്രഭാത കുർബാന കൂടുന്നതിനാണ് ഇരട്ടയാർ പള്ളിയിലെത്തിയത് 6:30 പള്ളിയിൽ ആൻ തലകറങ്ങി വീഴുകയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നവർ ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു ഹൃദയാഘാതമാണെന്ന് കണ്ടെത്തിയതോടെ ഡോക്ടർമാർ ആൻ മേരിയെ അമൃത ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു എന്നാൽ സ്ഥിതി മെച്ചപ്പെടാതെ യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യവുമായി ഇതോടെയാണ് ആംബുലൻസും തയ്യാറാക്കിയത് കാത്തിരിപ്പിലായി ബന്ധുക്കളും ആശുപത്രി വൃത്തങ്ങളും അങ്ങനെ നീണ്ട മണിക്കൂറുകൾ കാത്തിരുന്നു വിവരമറിഞ്ഞ മന്ത്രി റോഷി അഗസ്റ്റിൻ ആൻ മേരിയുമായി വരുന്ന ആംബുലൻസിന് വഴി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതോടെ വാർത്ത വൈറലാവുകയായിരുന്നു ഇതോടെ സന്നദ്ധ സംഘടനകളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അടക്കം റോഡിൽ നിലയുറപ്പിച്ചു മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ പോലീസ് മേധാവികളെയും അമൃത ആശുപത്രിയിൽ ഡോക്ടർമാരെയും വിളിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചു ആംബുലൻസിന് പോലീസ് അകമ്പടി വാഹനങ്ങളും ക്രമീകരിച്ചു കട്ടപ്പന സഹകരണ ബാങ്കിന്റെ ആംബുലൻസിൽ രാവിലെ 11:30 ആൻ മേരിയുമായി കൊച്ചിയിലേക്ക് പുറപ്പെട്ടു വാർത്തയറിഞ്ഞ് ആംബുലൻസിന് വഴിയൊരുക്കാൻ ഓരോ സ്ഥലത്തും ആളുകൾ കാത്തുനിന്നു ഉച്ചയ്ക്ക് 1 ആംബുലൻസ് തൊടുപുഴയിലെത്തി തുടർന്ന് വൈറ്റില വഴി 2:20 അമൃത ആശുപത്രിയിലും എത്തി ഡ്രൈവർമാരായ മണിക്കുട്ടൻ തോമസ് നഴ്സുമാരായ ടിൻസ ബിബിൻ എന്നിവർ ദൗത്യത്തിൽ പങ്കാളികളാവുകയുമായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിനും അമൃത ആശുപത്രിയിൽ എത്തിയിരുന്നു എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ആ കുട്ടിയെ 17 വയസ്സുകാരി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട് പക്ഷേ നിർണായകമായ നിമിഷങ്ങൾ തന്നെയാണ് ഉള്ളത് അവൾക്ക് മുന്നിലുള്ളത് എന്തായാലും നില ഗുരുതരമായി തന്നെയാണ് തുടരുന്നത് അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഈ കേരളം മുഴുവനും